ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താ? ആ, ഇതാണ് ബാഗ് അല്ലേ? നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ബാഗ് അല്ലേ? ബാഗ് എന്ന് എഴുതുമ്പോ ഫസ്റ്റ് ലെറ്റർ ഏതാ വരിക? ബി. ഏതാ വരിക? ബി. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ ബി. ദിസ് ഈസ് സ്മോൾ ലെറ്റർ ബി. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ബി? ബ്. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ബി? ബ്. ഇനി ബാഗ് എങ്ങനെ എഴുതുന്നത് എന്ന് നോക്കിയാലോ? ബി എ ജി. എന്താ വായിക്ക? ബാഗ്. വിച്ച് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ഓഫ് ബാഗ്? ബി. വിച്ച് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ ഓഫ് ബാഗ്? ബാഗ് എന്ന് എഴുതുമ്പോ ഫസ്റ്റ് ലെറ്റർ ഏതാ വരിക? ബി. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ബി? ബ്. ബാഗ്. കണ്ടോ, ഫസ്റ്റ് നമ്മൾ ഏത് സൗണ്ടിലാ തുടങ്ങുന്നത്? ബാഗ് എന്ന് പറയുമ്പോ ബ് അല്ലേ? ബാഗ്. എന്താണ്? ബാഗ്. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ ബി. ഇനി ഇങ്ങോട്ട് നോക്കൂ. ദിസ് ഈസ് സ്മോൾ ലെറ്റർ ബി. ദിസ് ഈസ് സ്മോൾ ലെറ്റർ ബി. സ്മോൾ ലെറ്റർ ബി എഴുതുമ്പോഴും ബാഗ് എന്നാണ് അല്ലേ വായിക്ക? ബാഗ്. എന്താണ്? ബാഗ്. ദിസ് ഈസ് ക്യാപിറ്റൽ ലെറ്റർ ബി. ദിസ് ഈസ് സ്മോൾ ലെറ്റർ ബി. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ബി? ബ്. വാട്ട് ഈസ് ദ സൗണ്ട് ഓഫ് ബി? ബ്. വാട്ട് ഈസ് ദ ഫസ്റ്റ് ലെറ്റർ? ആദ്യത്തെ ലെറ്റർ ഏതാണ് ബാഗ് എന്ന് പറയുമ്പോ? ബി. എന്താണ്? ബി.